തൃപ്പക്കുളത്തിനരികിലെ സർപ്പക്കാവിനടുത്ത് നിറയെ പൂത്തു നിൽക്കുന്ന നാഗപ്പാലയുണ്ട്. ആ പാലയ്ക്ക് ചുറ്റും നാഗത്താന്മാർ നൂറും പാലും കാത്തു വരാറുണ്ടത്രേ. സന്ധ്യയ്ക്ക് നിത്യവും തിരി തെളിയിക്കാൻ കോലോത്തുനിന്ന് കുഞ്ഞിയൊപ്പ് വരാറുണ്ട്. വീടിനകത്ത് തെക്കിനിയിലെ മച്ചകങ്ങളിൽ പോയി നോക്കിയാൽ നിലവിളക്കുകളും തൂക്കുവിളക്കുകളും പൊടി പിടിച്ച് കിടക്കണുണ്ട്. കോണി കയറി മുകളിലെത്തിയാലോ രണ്ട് കൽത്തൂണുകളുണ്ട്. കൽത്തൂണുകളിലെ ചിത്രപ്പണികൾ അജന്ത എല്ലോറ ഗുഹകളെക്കാളും അതിമനോഹരമായിരിക്കും. കിളിവാതിലിൽ കൂടെ നോക്കിയാൽ താഴെ മുല്ലത്തറയും തുളസിത്തറയും പിന്നെ സന്ധ്യയ്ക്ക് കത്തിക്കുന്ന വിളക്ക് കരി പിടിച്ച് മങ്ങിക്കിടക്കുന്നതും കാണും. കോലായിൽ തൂങ്ങിക്കിടക്കുന്ന ആടയാഭരണങ്ങളിൽ അധികവും ഭരതനാട്യത്തിൻ്റെയും കുച്ചിപ്പുടിയുടെയും ആയിരുന്നു. ചുവന്ന പട്ടിൻ്റെയും പച്ച പട്ടിൻ്റെയും രാശി കാണിക്കുന്നവയായിരുന്നു അവയിൽ പലതും. ചിലങ്കകളെല്ലാം പൊടി പിടിച്ചു തുടങ്ങിയിരുന്നു. ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒരു നർത്തകിയുടെ ലാസ്യഭാവങ്ങളായിരുന്നു ഏറെയും. മുത്തച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ചിലങ്കകളുടെ കിലുക്കം അനുഭവപ്പെടുമെന്ന്. ചിലങ്കയുടെ മാത്രമല്ല ചേങ്ങിലയും ഉണ്ട് കുട്ടി. ആടയാഭരണങ്ങളുടെ വർണ്ണശബളിമ, വൈശാഖ നാളിലാണ് നർത്തനം കൂടുതൽ ലാസ്യമാവുന്നത്. പ്രകൃതിയും അന്നാണ് കൂടെ ഇഴചേരുന്നത്. போகின்றது சோலை சேரிக்கின்றது யாரும் சுகிக்கவில்லை.